ഫോട്ടോ. ഹലോ ഗൈസ്, ട്രാവൽ വിത്ത് തോഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതിൻ്റെ മേലുള്ള വ്യൂവും കാര്യങ്ങളും അടിപൊളിയാണ് കേട്ടോ. സംഭവം നിങ്ങൾ കാണാൻ മറന്നിട്ടുണ്ടെങ്കിൽ അത് കാണണം കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ മലയാളീസൊന്നും അങ്ങനെ പോകാത്തൊരു സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ആ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് യാത്ര ചെയ്യണം. ഫാമിലീസൊക്കെ ആയിട്ട് വരാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ടിക്കറ്റൊന്നുമില്ല, ഫ്രീ ആണ്. ഞങ്ങൾക്കാർക്കും ടിക്കറ്റ് ആയിട്ടില്ല, ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷാർജയിൽ നിന്ന് ഇവിടം വരെ 108 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 1.5 മണിക്കൂറൊക്കെ യാത്രയുണ്ട്. കാറിൽ അത്രയും വേണ്ട, ബൈക്കിലാണ്. ഞാൻ അതിൽ കൂടുതലെടുത്ത് ഞാൻ ടെൻ്റൊക്കെ അടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് വരുന്നു. ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ വരുന്നുണ്ട് കേട്ടോ, ഫ്രൈഡേ ആയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്ന ഒമാൻ അൽദാര ബോർഡർ ക്രോസിംഗ് ഞാൻ കറക്റ്റ് മാപ്പിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം. ആ സ്ഥലത്താണ് പോകുന്നത്. ഓക്കെ, അപ്പം ബുറാക്ക് ഇവിടെ ഉണ്ട്. വണ്ടി എടുത്ത് നേരെ പോകണം, പള്ളിയിൽ പോകണം, നമസ്കരിച്ചിട്ട് നമുക്ക് ആ ബോർഡറിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, എന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്. രാവിലെ ഇതെല്ലാം കഴിച്ചേ, ഫ്രൂട്ട്സ്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. ഓക്കെ, അങ്ങനെ നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം അൽദാര ബോർഡർ ക്രോസിങ് അടിച്ചു കൊടുത്തിട്ട് കിട്ടുന്നില്ല. നമുക്കിനി നേരെ പള്ളിയിൽ പോകണം. ഇവിടെ പള്ളിയിൽ പോകാൻ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പള്ളി എങ്ങോട്ടാണെന്ന് ചോദിക്കണം. ഇത് ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ നിങ്ങൾ, പള്ളിയിൽ പോകാൻ ആളുകളെല്ലാം വന്ന് ഇറങ്ങി നിൽക്കുകയാണ്. അത് എവിടെ പള്ളി ഉണ്ടെന്ന് അറിയത്തില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. भाईजान मस्जिद किधर है? आगे तो थोड़ा दूर, बड़ा दूर है? थोड़ा दूर नहीं, हम लोग शादी के अंदर है, सीधा जाओ, सीधा हम लोग जाएंगे, गाड़ी के पीछे जाओ. हाँ ओके, इधर रोड है पल्ली. हाँ, मैं इधर से इधर पूरा UAE हाँ घूमने के लिए. हाँ ओके, आ जाओ. ഇവർ പള്ളിയിൽ പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച. വേറെ വണ്ടിയുടെ പറയുമോ? കയറിക്കോ, പള്ളി പോട്ടെ. ആ खाना कुकिंग पूरा है. चलो ആ ഓക്കെ. റോഡാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്. ഈ ഒരു കാഴ്ച ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പള്ളി പോയി കേട്ടിട്ടില്ല കേട്ടോ. അവർ പള്ളി പോകുന്നുണ്ടല്ലേ പാവം. ഒരു ടെമ്പോയിൽ അടിപൊളിയാണ്. എനിക്ക് എൻ്റെ വണ്ടിയില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരോട് കയറി പോയെന്നെ. അയ്യോ, അതാ കളി. ഈ ഒരു ഭാഗ്യമൊക്കെ ഇവരൊക്കെ ഈ തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. കമ്പി പിടിച്ച് നിന്നില്ലെങ്കിൽ വീഴ വരും കേട്ടോ. ഇന്നത്തെ പള്ളി പോക്ക് ഇങ്ങനെ. നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ യാത്ര പോകുന്ന പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുടക്കാതിരിക്കുക കേട്ടോ. ആരാന്നേരും നമസ്കാരം എപ്പോഴും മുടക്കാതിരിക്കുക. പിന്നെ നമുക്കൊന്നും പറ്റാത്ത സിറ്റുവേഷനിലാണെങ്കിൽ തന്നെയും എവിടെയെങ്കിലും കയറി നമസ്കരിക്കാൻ നോക്കുക കേട്ടോ. യാത്ര പടച്ചവന് കഴിവും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് യാത്ര ചെയ്യാനൊക്കെ. ഇതൊക്കെ ശരിയാണ്, പക്ഷെ പടച്ചവനെ മറന്ന് നമ്മളൊന്നും ചെയ്യരുത്. ഇവിടെ ഒറ്റയ്ക്ക് വന്നാൽ ഞാൻ എന്തായാലും പെട്ടുപോയനെ കേട്ടോ. ഭായി പറഞ്ഞു ഇവിടെ നിൽക്കി, വണ്ടി വരുന്നുണ്ട്. നല്ല മറ്റേ ആഫ്രിക്കൻ കാര്യങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല കന്തൂറൊക്കെ ഇട്ട് കറുപ്പാണെങ്കിൽ എന്ത് രസം, അവർ ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അവരുടെ ആ ചിരിയും നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ അതൊക്കെ നിന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അവരുടെ ആ പുഞ്ചിരിക്കും. നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു വെളുത്ത മനുഷ്യന്മാരെക്കാട്ടിലും എനിക്ക് ലുക്ക് തോന്നുന്നത് ഈ ബ്ലാക്ക് ആളുകളാണ് കേട്ടോ, കറുത്ത ആളുകൾ.
ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ് കേട്ടോ അവരുടെ ആ ചിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതായത് അവരുടെ ആ ചിരി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ബാക്കിയുള്ളവരുടെ അങ്ങനെയല്ല. കണ്ടൂറൊക്കെ ഇട്ട് ചെക്കന്മാർ സെറ്റ്. ഇത് മറ്റേ പാണ്ടിപ്പടയിലെ സംഭവമില്ലേ, പാണ്ടിപ്പടയിൽ ഇതേപോലെ ഇല്ലയോ? അണ്ണാവെ പറ്റി സൊന്നാ പള്ളി എത്തി തോന്നുന്നു. എല്ലാവരും ഇവിടെ വന്നപ്പോഴത്തേക്കും ആളുകളൊക്കെ നടന്നു തുടങ്ങി കേട്ടോ, നടന്ന് പള്ളിയിലോട്ട് കയറുന്നുണ്ട്. അതായത് ഇവിടെ അടുത്താണെന്നുള്ള ഇതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്, അതിൽ നിന്ന് മനസ്സിലാവുന്നത്. നമ്മൾ പോയ വഴി തന്നെയാണ് കേട്ടോ, പക്ഷെ നമ്മൾ പോയപ്പം പള്ളിയൊന്നും കണ്ടില്ല. പുള്ളിക്കൊക്കെ എന്ത് വയസ്സുണ്ടെന്ന് നോക്കി, ഇപ്പോഴും പ്രവാസികളാണ്. യെസ് അങ്ങനെ പള്ളി പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആർക്കും ഇങ്ങനൊരു പള്ളി പോകാൻ ആർക്കും കിട്ടി കാണത്തില്ല. സന്തോഷമാണ്. ഇവിടെ എല്ലാം അറബികളുടെ വില്ലകളാണ് കേട്ടോ. ഈ പള്ളിയിലൊക്കെ കൂടുതലും ഇങ്ങനെയുള്ള നമ്മുടെ കൂട്ടുള്ള സാധാരണക്കാർ കുറച്ച് പേരെ കാണത്തുള്ളൂ, പക്ഷെ അറബികളായിരിക്കും കൂടുതലും. യെസ്, പള്ളി എത്തി. അങ്ങനെ ഇതാണ് പള്ളി. ബുറാക്കിനെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ അൽദാര ബോർഡറിനെ മാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ കിട്ടുന്നില്ല. അപ്പം പുറത്തിറങ്ങിയിട്ട് നമുക്ക് ബോർഡ് നോക്കി പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി, പള്ളി നമസ്കാരം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ അൽദാര ബോർഡർ ക്രോസിങ് കാണാൻ പോവുകയാണ്. മലയാളികളെല്ലാം ചോദിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് വന്നതാണെന്നാണ്. അവരാരും നമ്പർ പ്ലേറ്റ് നോക്കത്തില്ലാന്ന് തോന്നുന്നു. ഈ വണ്ടി ഇന്ത്യയിലോട്ട് ഓടിച്ചുകൊണ്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സ്പോൺസർഷിപ്പ് പൈസ ഒന്നുമില്ല. തൽക്കാലം ഉള്ളതിനെ നന്ദി പറഞ്ഞ് ജീവിക്കും, അത്രേ ഉള്ളൂ. ഇതാണ് ഇതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഈ സ്വപ്നത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കും. നല്ല വിശക്കുന്നുണ്ട്. രാവിലത്തെ ഫ്രൂട്ട്സ് കഴിഞ്ഞ് ഇതുവഴി പോവല്ല. ഞാൻ എന്നെ കൊണ്ടുവന്ന ആളുകളോട് ഒരു ടാറ്റയും പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ബാക്കിലെ ഡെപ്പ അടഞ്ഞില്ല. യെസ്, നമുക്ക് നേരെ പോവാം. ഇത് വന്ന വഴിയാണ്. ഓ മൈ ഗോഡ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് ഇത് മലനിരകളാണ്. ഇവിടുന്ന് റൈറ്റ് എടുത്താണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഞാൻ വേറൊരു ബോർഡർ ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ശ്യാമാന്ന് തോന്നുന്നു. നമ്മളന്ന് പോയ ആ ഒരു ബോർഡർ ക്രോസിംഗ് ആണെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ. വേറെ വഴികളുണ്ടോ എന്ന് നോക്കാം. ബോർഡ് നോക്കി പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, എന്തായാലും നോക്കാം. ഇപ്പം സമയം ഒരു 1:39 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ ക്ലൈമറ്റ് തണുപ്പാണ്, ചെറിയൊരു തണുപ്പാണ് കേട്ടോ. ചൂടേ ഇല്ല, തണുപ്പാണ്. അല്ലാത്ത സമയം ഈ ഒരു ചൂട് സമയം 1:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ ഓഫാവും, ഫോണും ഓഫാവും, എല്ലാം പോകും കേട്ടോ. വെന്തുരുക്കി പോകും സംഭവം. അമ്മാതിരി ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഒരു സംഭവം. ഈ ഒരു ഏരിയയിലൂടെ നമ്മൾ യാത്ര ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ഒമാൻ ബോർഡർ, ഇവിടെ ഒരു 6-7 ഒമാൻ ബോർഡർ ഉണ്ട് കേട്ടോ. അങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ എന്താ വിളിക്കുന്നത്, നമുക്കെന്തായാലും അതൊന്ന് പോയി നോക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇങ്ങനെ നോക്കി. അപ്പം ശ്യാമം കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ലൊക്കേഷൻ ഇട്ടല്ലേ, പോയി നോക്കാം എന്തായാലും.
എന്തായാലും ഇവിടുന്ന് 19 മിനിറ്റാണ് കേട്ടോ. ഞാൻ പോയിട്ട് തിരിച്ചു വന്നു. ആ ഡാം കാണാനായിട്ട് നമ്മൾ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുഡും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. എനിക്കാണെങ്കിൽ വയറ് കത്തുന്നു. രാവിലെ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചോണ്ടേ. ഒരു ഹോട്ടൽ കണ്ട്, മലയാളി കട ആയിരുന്നു തോന്നുന്നത്, പക്ഷെ അത് അപ്പുറത്തെ സൈഡായതുകൊണ്ട് കയറാനും പറ്റിയില്ല. എന്തായാലും നമുക്ക് മെയിൻ റോഡിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഞാനൊരു ഫുഡ് കടയുടെ ഫ്രണ്ടിലെത്തി. അൽ ഷവാംസ് ട്രഡീഷണൽ ഫുഡ് റെസ്റ്റോറൻറ്റാണ്. ഇത് അറബികളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പക്കോട, ജിലേബി, അൽബൂരി അങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ, ഇവർ അതുപോലത്തെ ഫുഡാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്നാ എന്ന് ചോദിക്കാതെ എങ്ങനെയാ ഒരുത്തതിൻ്റെ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. ഇറങ്ങി വരുമ്പം ചോദിക്കാം. കണ്ടിട്ടൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു. വേറെ കട നോക്കല്ലേ. ഞാനങ്ങനെ ഒരു കട്ട റോഡിൽ കയറി ഒരു കട കണ്ട് തിരിച്ചാണ്. പക്ഷെ അത് ബർഗറൊക്കെ അവിടെ കിട്ടത്തുള്ളൂ. ഉച്ചയ്ക്കും മലയാളിയായി ഞാൻ ഈ ബർഗറൊക്കെ തിന്നാൽ എങ്ങനെ ശരിയാവും? ഓ, ഈ പമ്പ് അന്ന് ഞാൻ വന്ന പമ്പ്. ഇതെനിക്കൊന്ന് ആ ബോർഡർ ക്രോസിങ് തന്നെയാണ് കേട്ടോ. പണി കിട്ടി. ആ ഒരു ബോർഡർ ക്രോസിങ് തന്നെയാണ് കേട്ടോ നമ്മളന്ന് പോയത്. പണി കിട്ടി. നോക്കാം, നമുക്ക് വേറെ ലൊക്കേഷൻ ഇട്ട് പോവാം, വേറെ സ്ഥലങ്ങൾ നോക്കാം. ഫുഡ് കഴിക്കാം ആദ്യം. അതിന് വേണ്ടിയിട്ട് സമയം കളയാം. ഞാനിവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഞാൻ അവിടെ ചോദിച്ചു നോക്കാം. ഇതാരാ റെസ്റ്റോറൻ്റാണ് ഇത്? നേപ്പാളികളൊക്കെ ആണല്ലോ. ഇവിടെ നിന്ന് ഹെൽമെറ്റ് വേണ്ടോ തോന്നുന്നു വണ്ടി ഓടിക്കാൻ. ഇവിടെ ഫുള്ള് നേപ്പാളികളൊക്കെയാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റിൽ. നമുക്ക് മലയാളിക്കട കടന്ന് കിട്ടണം. കാര്യം ഇത് അത്യാവശ്യം ഒരു ടൗൺ പോലത്തുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറച്ച് തേന്, അൽഫാജ്, ഈ സ്ഥലത്തിൻ്റെ പേര് അൽഫാജ് എന്നാണ്. ശ്യാം ഹോസ്പിറ്റൽ. ഇതെവിടെ നിന്നാണ് വെള്ളം വരുന്നേ? ഇത് ശ്യാം ഹോസ്പിറ്റലാണ് കേട്ടോ. അതൊക്കെ കൂട്ടിയോ? ശ്യാം റെസ്റ്റോറൻറ്റ്. മലയാളികളുടെ നല്ല മണം. നല്ല റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ല അവിടെ. ഈ ഒരു ഏരിയ അടിപൊളി രസമാണ് കേട്ടോ. ഈ ഒരു ഏരിയ കാണാനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ ഈ ഒരു സ്ഥലം. ഇത്രയും വെൽഡിങ് കട എന്തിനാണെന്നാണ് ഇവിടെ? ഇവിടെ എനിക്കൊന്ന് അറബികളുടെ ഗേറ്റൊക്കെ പണിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മാതിരി വെൽഡിങ് കട ഇട്ടേക്കുന്നത് ഇവിടെ. ഒരു റെസ്റ്റോറൻ്റ് അവിടെ കാണുന്നുണ്ട്. ട്രിപ്പിൾസ്. UAE ആദ്യമായിട്ടാണ് ട്രിപ്പിൾസ് വെച്ച് കാണുന്നത്. അൽജീർ, അൽദാരവിത്ത്, ഒമാൻ, ബോൾത്താനിയ ബോർഡർ ക്രോസിങ്. ഇവിടുന്ന് റൈറ്റ്. വാദി ഷ്യാം റൈറ്റ്. അൽജീർ, ഒമാൻ. ഇതുവഴിയല്ലേ ഞാൻ അന്ന് പോയേ. ഇത് തന്നെ ഈ സ്ഥലമാണ് അന്ന് നമ്മൾ പോയത്. ഇവിടുത്തെ വണ്ടിക്കാരന്മാർക്ക് ഇതൊന്നും വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഹെൽമെറ്റ് അതുകൊള്ളാം കേട്ടോ. അതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ജാൻ മലബാറി റെസ്റ്റോറൻറ്റ് ഹേ ഇധർ. മലബാറി ലെഫ്റ്റ് ലെഫ്റ്റ്. ഓക്കെ, ശുക്രിയ. മലബാറി റെസ്റ്റോറൻറ്റ് ലെഫ്റ്റ്. ഓക്കെ. അൽ നഖീൽ അൽ റാസൽ ഖൈമ. ആ റെസ്റ്റോറൻ്റ് ആണോ പറഞ്ഞത്? അല്ല, ശരിയായ കോമഡി.
അല്ലാ ഇങ്ങനെ കോമഡി. ആ ബ്രോ, ഇവിടെ മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് കഴിക്കാൻ പറ്റി. ആ ഏതാതോ നല്ലതാണോ? നല്ല ഫുഡാണോ? ഇല്ലല്ലോ, അല്ലേ? ഞാൻ ഷാർജ ചെയ്യുന്നു. അയ്യോ, അവിടെ പോകണമെങ്കിൽ ഇനി എങ്ങനെ പോകും? ശരിയായ കോമഡി. ആ വണ്ടിയിലിരുന്നത് ഫുഡ് അവിടെ കിട്ടും. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോവും? മലയാളിക്കട തന്നെയാണ്. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. മലയാളി റെസ്റ്റോറൻറ്റാണ് നമ്മൾ കാണിച്ചത്. ആ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പിന്നെ പൊറാക്ക അവിടെ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പം ഫുഡ് കഴിക്കണം. ചിക്കൻ മജ്ബൂസോ അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടോ? ഞാൻ മസാല കൂടുതലുള്ള സംഭവങ്ങൾ ഒഴിവാക്കുവാണ്, അതുകൊണ്ടാണ് മന്തി കഴിക്കാനത്. ഇതാണ് സംഭവം കേട്ടോ. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. മജ്ബൂസോ സുലൈമാൻ കൊള്ളാം കേട്ടോ. തൈരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണട്ടെ. അങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിച്ചത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ റാസൽ ഖൈമ ബീച്ചിലോട്ടാണ് പോകുന്നത്. നമ്മൾ അൽദാര ബോർഡർ നോക്കി വന്നില്ല, ആ ബോർഡറിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഏരിയ കൂടെയാണ് ഞാൻ പോയത്. ഞാൻ വെച്ച് ബോർഡർ ക്രോസിങ് ഇവിടെ ഇങ്ങനെ അടുത്തല്ലേ, അപ്പം ഇതുവഴി വേറെ ഏതെങ്കിലും വഴി പോകാമെന്നുള്ള രീതിയിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷേ അല്ല കേട്ടോ. ഓക്കെ, അപ്പം ആ പരിപാടി പാളി. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് റാസൽ ഖൈമ ബീച്ചിൽ പോകാം. ബീച്ചിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളിലാണ്. ഓക്കെ, ഫോട്ടോ നമ്മളിനി നേരെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ 36 മിനിറ്റാണ് കാണിക്കുന്നത്. റാസൽ ഖൈമ ബീച്ചിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. പുതിയ ഏരിയകളാണ്. ഓക്കെ, ഈ ഏരിയ എല്ലാം കഴിയട്ടെ. റാസൽ ഖൈമ ബീച്ച് എത്തുന്ന ആ ഭാഗത്തെത്തി നിങ്ങളെ കാണിക്കാം ഞാൻ.